നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന, പരിശുദ്ധ സഭ നമുക്ക് നൽകിയ പ്രാർത്ഥനകളിൽ ഏറ്റവും ശക്തമായ പ്രാർത്ഥനകളിൽ ഒന്നാണ് ഈ പ്രാർത്ഥന, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. അപ്പം അതുകൊണ്ട് വേഗം ഞാനൊരു 10 മിനിറ്റ് എടുത്ത് ഈ പ്രാർത്ഥന എന്താണ്, ഇതിൻ്റെ ആദ്യത്തെ ഭാഗം, നന്മ നിറഞ്ഞ മറിയമേ അല്ലെങ്കിൽ കൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവ് നിന്നോടുകൂടെ, ആര് ആരോട് പറഞ്ഞു? ഇത് ആര് ആരോട് പറഞ്ഞു? ബൈബിളിൽ ഇങ്ങനെ ഒരു വചനമുണ്ടോ? കൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവ് നിന്നോടുകൂടെ, ആര് ആരോട് പറഞ്ഞു? ഗബ്രിയേൽ മാലാഖ പരിശുദ്ധാമ്മയോട് പറഞ്ഞു. അടുത്തത്, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം, ആര് ആരോട് പറഞ്ഞു? ആരാരോട് പറഞ്ഞു? എലിസബാ പുണ്യവതി എലിസബത്ത് ആരോട് പറഞ്ഞു? പരിശുദ്ധാമ്മയോട് പറഞ്ഞു. അപ്പം ഇത് രണ്ടും പറഞ്ഞത് പരിശുദ്ധ അമ്മയോടാണ്. രണ്ട് പേരാണ് പറഞ്ഞത്, ഒന്ന് ഗബ്രിയേൽ ദൂതൻ, രണ്ട് എലിസബത്ത്. ഇനി എന്നെ ഒന്ന് ശ്രദ്ധിക്കാം. ഗബ്രിയേൽ മാലാഖ, ഗബ്രിയേൽ മാലാഖ പോസ്റ്റ്മാനാണ്. പോസ്റ്റ്മാൻ പണ്ട് കത്തെഴുതുന്ന കാലത്ത്, എനിക്കിപ്പോഴും കത്തുകൾ വരാറുണ്ട്, കത്തുകൾ വരാറുണ്ട്, കുറച്ചൊക്കെ മറുപടി അയക്കാറുണ്ട്. അപ്പോൾ ഈ കത്തുകൾ വരുന്ന കാലത്ത് അല്ലെങ്കിൽ കത്തെഴുതിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, ഇപ്പോൾ വിദേശത്ത് ഗൾഫിലോ അമേരിക്കയിലോ ജോലി ചെയ്യുന്ന ഭർത്താവ് ഭാര്യയ്ക്ക് എഴുതുന്ന കത്ത്, ആ കത്ത് കൊണ്ടുവരുന്ന ആളാണ് പോസ്റ്റ്മാൻ. അപ്പോൾ കത്ത് കൊണ്ടുവരുന്ന പോസ്റ്റ്മാൻ ആണ് ഗബ്രിയേൽ മാലാഖ. ഇവിടെ ആരാണ് ആർക്ക് കത്തയച്ചത്? ഗബ്രിയേൽ മാലാഖ എന്ന പോസ്റ്റ്മാനെ, ഗബ്രിയേൽ ദൂതനെ ആരാണ് അയച്ചത്? പിതാവായ ദൈവമാണ്, പിതാവായ ദൈവമാണ്. അപ്പോൾ പിതാവായ ദൈവം ഈ പോസ്റ്റ്മാനെ അയച്ചു, എന്നിട്ട് പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ പറയണം, ദൂതന് ദൂതൻ്റെതായ അഭിപ്രായമില്ല. ദൂതൻ വരും, ദൂതൻ ഈസ് മെസ്സഞ്ചർ, ഏഞ്ചൽ, സന്ദേശവാഹകനാണ്, പോസ്റ്റ്മാനാണ്. അപ്പോൾ പോസ്റ്റ്മാന് പോസ്റ്റ്മാൻ്റെതായ സന്ദേശമില്ല. പോസ്റ്റ്മാൻ സന്ദേശം കൊടുത്തുവിട്ട ആളുടെ സന്ദേശം കൈമാറുന്ന ആളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞ വാക്കുകൾ, യഥാർത്ഥത്തിൽ ആ വാക്കുകളുടെ ഉത്തരവാദിത്വം ആരുടേതാണ്? പിതാവായ ദൈവത്തിൻ്റെതാണ്. അപ്പോൾ സത്യത്തിൽ ഇത് പിതാവായ ദൈവത്തിൻ്റെ വാക്കുകളാണ്. പിതാവായ ദൈവം തൻ്റെ മാനവരാശിയിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകളോട് പറഞ്ഞ വാക്കുകളാണിത്. കൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവ് നിന്നോടുകൂടെ. അപ്പം ദൈവം പറഞ്ഞു വിട്ടതാണ്, കർത്താവ് കൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവ് നിന്നോടുകൂടെ എന്ന് ദൂതൻ പറയുമ്പോൾ, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറഞ്ഞാലും സത്യത്തിൽ പിതാവ് എന്താണ് ഈ മകളോട് പറഞ്ഞത്? കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നിനക്ക് സ്വസ്തി, ഞാൻ നിന്റെ കൂടെ. അപ്പൊ സത്യത്തിൽ ഇതിന്റെ ആദ്യ വാക്കുകൾ, ആദ്യ വചനങ്ങൾ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ആദ്യത്തെ വാക്കുകൾ പിതാവായ ദൈവത്തിന്റെ വാക്കുകളാണ്. സംശയമുണ്ടോ? ഇല്ല. ഇനി എലിസബത്ത് പരിശുദ്ധ അമ്മയോട് പറയുന്നു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. ഈ എലിസബത്ത് അത് പറയുമ്പോൾ നമ്മൾ അല്പം കഴിയുമ്പോൾ അത് വായിക്കും. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എലിസബത്ത് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു എന്നല്ല, എലിസബത്ത് അസൂയമൂത്ത് പറഞ്ഞു എന്നല്ല, എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി ഇങ്ങനെ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം.